ഹലോ വ്യൂവേഴ്സ്, നമസ്തേ. വെൽക്കം ബാക്ക് ടു മൈ ന്യൂ വീഡിയോ. എൻ്റെ പേര് ഗംഗ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് 19500 നമ്മുടെ സോഫ്റ്റ്വെയർ വിൻ ട്രേഡർ യൂസ് ചെയ്തുകൊണ്ട് ഓപ്ഷൻ ട്രേഡിങ്ങിൽ കൺസിസ്റ്റൻ്റായിട്ട് ഒരു പ്രോഫിറ്റിൽ എങ്ങനെ നമുക്ക് നിൽക്കാൻ പറ്റും. ഇതൊരു വളരെ സിമ്പിളായിട്ട് ലേൺ ചെയ്യാവുന്നൊരു ട്രേഡിംഗ് സ്ട്രാറ്റജിയാണ്. അപ്പോൾ 19500 നമ്മുടെ സോഫ്റ്റ്വെയർ ഓൾറെഡി ഓപ്ഷൻ ചെയിൻ തന്നെ, നമ്മുടെ ഓപ്ഷൻ്റെ ചാർട്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അതിൽ തന്നെ സോഫ്റ്റ്, ഇപ്പോൾ ഞാൻ 19500 എടുക്കുമ്പോൾ ഏത് ലെവലിൽ നമുക്ക് അതിനെ എൻട്രി ചെയ്യണം, ഏത് ലെവൽ എക്സിറ്റ് ചെയ്യുക, അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഏത് ലെവൽ എക്സിറ്റ് ചെയ്യണം, സ്റ്റോപ്പ് ലോസ് എത്ര വെക്കണം എന്നൊക്കെ സോഫ്റ്റ്വെയർ ആ ഒരു ചാർട്ടിൽ തന്നെ നമുക്ക് കാണിച്ചു തരും. അപ്പോൾ 9069937 37 37 ഇതെൻ്റെ ഒഫീഷ്യൽ വാട്സപ്പും കോളിംഗ് നമ്പറുമാണ്. ഇത് നിങ്ങൾക്ക് ലൈവായിട്ട് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വിളിക്കുക. ഈ നമ്പറിൽ താഴെ നമ്പർ ഡിസ്പ്ലേ ആവുന്നുണ്ട്. അതുപോലെ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് ഡയറക്റ്റ് വാട്സപ്പിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓഫീസ് വിസിറ്റ് ചെയ്യണമെങ്കിലോ ഈ നമ്പർ വിളിച്ചാൽ മതി, നിങ്ങൾക്ക് എൻ്റെ ഓഫീസ് ഡയറക്റ്റ് വരാവുന്നതാണ്. അപ്പോൾ 19500 ഇന്ന് വന്നിരിക്കുന്ന ബൈ സിഗ്നലാണ്, ഗ്രീൻ കളറിലെ അപ്പാരോ ബൈ ആണ്. അപ്പോൾ സിഗ്നൽ വരുമ്പോൾ തന്നെ സോഫ്റ്റ് നമുക്ക് ഇതുപോലെ അലേർട്ട് മെസ്സേജ് വഴി ഇൻഡിക്കേഷൻ തരും. സെയിം നമ്മൾ മേലിൽ നോക്കിയാൽ NFWKP എന്ന് വെച്ചിരിക്കുന്നത്, NF എന്ന് വെച്ചാൽ നിഫ്റ്റിയുടെ ഷോർട്ട് ഫോം ആണ്. W ഫോർ വീക്ക്ലി ആൻഡ് P ഫോർ പുട്ട്. 5 മിനിറ്റ് ഇൻട്രാഡേ, നമ്മൾ 5 മിനിറ്റ് ടൈം ഫ്രെയിം ഞാൻ ഇട്ടിരിക്കുന്ന ബൈ വന്നിരിക്കുന്നത് 269.60 നമുക്ക് ബൈ വന്നിട്ടുണ്ട്. മേഖല ഇത് റേറ്റ് ഉൾപ്പെടെ എഴുതി കാണിച്ചിട്ടും ടൈമുണ്ട്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ 3 ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് നമുക്കിവിടെ സിഗ്നൽ കിട്ടി. ഇനി നമ്മൾ ട്രേഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് രണ്ട് കൺഫോമേഷൻ ചെക്ക് ചെയ്യണം. ഈ കൺഫോമേഷൻ ഉണ്ടെങ്കിൽ നമുക്കൊരു 90% അത് ആക്യൂറസി കിട്ടും. കൺഫോമേഷൻ എന്ന് വെച്ചാൽ നമുക്ക് ബൈ സിഗ്നൽ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ടല്ലോ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് താഴത്തോട്ട് നോക്കൂ, പ്രൈസ് ഇവിടെ ബൈ സോൺ ആണെന്ന് നോക്കുക. അതുപോലെ ഈ ആരോടെ താഴത്തെ ബാർ എന്തായിരിക്കണം, ഗ്രീൻ ആയിരിക്കണം. ഈ രണ്ട് കൺഫോമേഷൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ഈ ട്രേഡ് എടുക്കാവുന്നതാണ്. ഒരു വട്ടം കൂടെ പറഞ്ഞുതരാം, നമ്മൾ എടുക്കുന്ന ഏത് സ്ട്രൈക്ക് ആണെങ്കിലും ആ സ്ട്രൈക്കിൻ്റെ ചാർട്ട് നമ്മുടെ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്താൽ ഇതുപോലെ ബൈ സിഗ്നൽ കാണിക്കണം. അത് താഴത്തെ ബാർ ഗ്രീൻ ആൻഡ് പ്രൈസ് ബൈ സോൺ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ട്രേഡ് എടുക്കാവുന്നതാണ്. ഈ 19500 ഞാനിവിടെ സെലക്ട് ചെയ്ത് എങ്ങനെയാണെന്ന് കൂടെ പറഞ്ഞുതരാം. ഇപ്പം നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഈ ഒരു വൈറ്റ് വെർട്ടിക്കൽ ലൈൻ ഡേ സെപ്പറേഷൻ ലൈൻ, അതായത് നിഫ്റ്റിയിൽ നമ്മളൊരു ഒരു സെൽ ട്രെൻഡ് കഴിഞ്ഞ ആഴ്ചത്തോടെ കണ്ടിന്യൂഷൻ നടന്നുകൊണ്ട് 3-4 ദിവസമായിട്ട് കണ്ടിന്യൂ ഡൗൺ ട്രെൻഡാണ്. അപ്പം നിഫ്റ്റി നമ്മൾ ഓപ്ഷൻ ട്രേഡ് എടുക്കുന്ന ആൾക്ക് എല്ലാ ദിവസവും അവിടെ സിഗ്നൽ വരണമെന്നില്ല. ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുമ്പോൾ സോഫ്റ്റ്വെയർ എപ്പോഴും എപ്പോഴും നമുക്ക് സെൽ ട്രെൻഡ് സിഗ്നൽ തന്നുകൊണ്ടിരിക്കില്ല. അവിടെയാണ് നമ്മൾ ഇപ്പോൾ ഒരു ഡൗൺ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുന്ന മാർക്കറ്റിലാണെങ്കിൽ നമുക്ക് സപ്പോർട്ട് എടുക്കുന്ന ലെവൽ വെച്ച് നമുക്ക് അതിൻ്റെ ഓപ്ഷൻ ബൈ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ കേസിൽ ഞാൻ കാണിച്ചു തരാം. ഇതുകൊണ്ട് ഈ വൈറ്റ് വെർട്ടിക്കൽ ലൈൻ ഡേ സെപ്പറേഷൻ ലൈൻ നോക്കുമ്പോൾ തലേദിവസത്തെ സെല്ല് കണ്ടിന്യൂ ആണ്. രാവിലെ മാർക്കറ്റ് കയറിയിട്ട് ഇവിടെ നോക്കുക, ഈ ഇവിടെ സപ്പോർട്ടിനെ എടുത്തിട്ടുണ്ട്. സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്യുന്ന ലെവൽ വെച്ച് നമുക്ക് ഇതിൻ്റെ 19200 നിൽക്കുമ്പം നമ്മൾ, ഞാനെടുത്ത് 19500 അപ്പോൾ അത് ഇൻ ദ മണി വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ അറ്റ് ദ മണി എടുക്കാമായിരുന്നു, അല്ലെങ്കിൽ ഔട്ട് ഓഫ് ദ മണി ചെയ്യുന്ന ആൾക്കാർ ആ ലെവൽ വെച്ച് അതിൻ്റെ ഔട്ട് ഓഫ് ദ മണി എടുക്കാമായിരുന്നു. അപ്പോൾ ഈ ഇങ്ങനെയാണ് ഞാൻ അതിൻ്റെ സ്ട്രൈക്ക് സെലക്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് എൻട്രി വരണമെന്ന് ഇതിനുള്ള കണ്ടിന്യൂഷൻ അങ്ങനെ ട്രെൻഡ് വരുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. അല്ലെങ്കിൽ എപ്പോഴും സോഫ്റ്റ്വെയർ ഡയറക്റ്റ് എൻട്രി വരും, ഇല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് ബ്രേക്ക് ഡൗൺ സ്ട്രാറ്റജി നമുക്കിത് എൻട്രി എടുക്കാവുന്ന. പക്ഷെ നമ്മൾ ആ എന്താണ് സ്ട്രൈക്ക് ഞാൻ 19500 എടുപ്പം, അവിടെ നമുക്ക് ഡയറക്റ്റ് എൻട്രി ഉണ്ടായിരുന്നു. അവിടെ സോഫ്റ്റ്വെയർ ട്രേഡ് കാണിച്ചു എന്നും നമ്മളത് കൺഫേം ആയിരുന്നു, എടുത്തു നല്ല രീതിയിലൊരു അപ് ട്രെൻഡ് ആയിരുന്നു. വളരെ ഞാൻ പറഞ്ഞു, ഇതൊരു വളരെ ഇതൊരു എന്താണ് പ്രഡിക്ഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, ടെക്നിക്കൽ അനലൈസ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മന്ത് എൻഡ് ഗ്യാരണ്ടി നിങ്ങൾക്ക് റിട്ടേൺ ഇൻവെസ്റ്റ്മെൻ്റ് പുറത്ത് റിട്ടേൺ കിട്ടിയിരിക്കും. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമ്മൾ ഇത് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വിളിക്കുക ആൻഡ് താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.